ബഹുമാന്യരായ വിശ്വീ കുടുംബ അംഗങ്ങളെ, അസ്സലാമു അലൈക്കും. ഞാനിങ്ങനെ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ട നിൽക്കുകയാണ്. ഞാൻ ഇപ്പം പോകാൻ ഉദ്ദേശിക്കുന്നത് അമേരിക്കയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് ഇപ്പം ഞാനും ശരക്കൊക്കെ പറഞ്ഞത്. കാരണം ഞാൻ അതിൻ്റെ തുടക്കം എന്താ വെച്ചാൽ, ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് പ്രയാസപ്പെട്ട വളർന്ന ശരക്കെ പറഞ്ഞ അറിയാം, എല്ലാ പണിയെടുത്തിട്ടുണ്ട്. ശരക്കൻ്റെ അതേ എല്ലാ ആ മേഖല എല്ലാ ഏർപ്പാടും ഞാനും ഉണ്ടായിട്ടുണ്ട്. ഇല വിൽക്കാനും പുല്ല് അരിഞ്ഞു കൊടുക്കാനും ചാണം പറിക്കില്ല എന്നുള്ളൂ. അല്ല തേക്കിൻ്റെ ഞാൻ പൊടേണ്ട ഇല്ല, അതൊക്കെ കൊണ്ട് കണ്ട് വിറ്റണ്ട് മങ്ങനെ മരം കൊണ്ടോട്ടി മാർക്കറ്റിൽ കൊടുക്കലും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നൊക്കെ നമ്മളെ പട്ടിണി ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുക ചെപ്പത്തിലൊക്കെ. ഇൻഷാല്ല ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഇതിൻ്റെ എല്ലാ ഇതും അനുഭവങ്ങളും ഞാൻ ഇവിടെ തന്നെ എല്ലാം പഠിച്ച് മനസ്സിലാക്കി. അതേമാതിരി തന്നെ നമ്മളെ ഭൗതികമായിട്ടും രണ്ട് മേഖലയിലും പഠിച്ചൊക്കെ ഇവിടെ നിന്നാണ്. കാരണം പിന്നെ ഞാൻ പറഞ്ഞില്ല, കല്യാണ കഴിച്ച് കുട്ടികളൊക്കെ ആയി. അപ്പോഴും കുട്ടികളും ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഇനി അങ്ങനെ കുട്ടികളെ നമ്മളെ കഴിവിൻ്റെ പരമാവധി വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് മൂന്നാള് ഒരു എഞ്ചിനീയർ മേഖലയിലാണ് പഠിച്ചത്. അന്ന് ഞാൻ ആലോചിച്ച് മൂന്ന് പെൺകുട്ടികളെ ഞാനങ്ങനെ കല്യാണം കഴിക്കുകയാണ്. കാരണം എനിക്ക് ഒരു കഴിവില്ലല്ലോ. നമ്മളീ ഓട്ടോറിക്ഷ ഓടിക്കാണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൂന്ന് പെൺകുട്ടികളെ കെട്ടിക്കാന്ന് പറഞ്ഞാൽ നമുക്കത് ആലോചിക്കാത്ത കാര്യമാണ്. കാരണം ഇന്നിപ്പോൾ ആര് സാമ്പത്തികം ഇതൊന്ന് ചോദിക്കുന്നു മോഹിക്കുന്നൊന്നുമില്ല. പക്ഷെ അന്നതല്ല, അന്ന് സ്ത്രീധനം വേണം പൊന്ന് വേണം, അത് അന്നത്തെ ചോദ്യമാണൊക്കെ, എത്ര പോകണം എത്ര സ്ത്രീധനം. അപ്പോൾ അന്നൊക്കെ നമ്മൾ ആലോചിച്ചതാണ് ഇതെങ്ങനെ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പറയാം, അന്നാൻ്റെ തോപ്പിക്കോട്ടെ. ഞാൻ എൻ്റെ മൂന്ന് മക്കൾ ഞാൻ ആരും ഞാൻ അങ്ങോട്ട് ഒരു കുട്ടിനോടും പറഞ്ഞിട്ടില്ല എനിക്ക് കല്യാണം വേണമെന്ന്. ഈ മൂന്ന് കുട്ടികളുടെ മൂന്ന് മക്കളെയും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നൊക്കെയാണ് നിങ്ങൾ കെട്ടിച്ചേരോയിച്ചുകൊണ്ട് പറഞ്ഞാൽ. ഞങ്ങൾ 2010 അജിന് പോയി രണ്ടാളും. ഒരു കട ഇന്നേവരെ ഇൻഷാല്ല എനിക്ക് ഒരു കട ഒരു ഉറുപ്പിൻ്റെ കടും എവിടെ ഇന്ന് വരെ ഇല്ല. എൻ്റെ നീയത്ത് തന്നെയാണ്, ഞാൻ എൻ്റെ പെണ്ണുങ്ങളും പറഞ്ഞിട്ട് എനിക്ക് കടയില്ല, നിങ്ങളാരും കടാക്കരുത്. അപ്പോൾ അതാണ് നമ്മളെ സന്തോഷം തന്നെ. കാരണം ഞാൻ പറഞ്ഞത് നമ്മളെ വിസ്മീന്ന് അന്ന് മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മളെ ഈ പ്രാർത്ഥന നമ്മളെ ഇതുമായിട്ട് ബന്ധപ്പെട്ടും കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും. അന്നാന മാത്രം മുൻനിർത്തി നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ പറയുന്നത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക, കഴിവിൻ്റെ പരമാവധി വിസ്മി തന്നെ ഒട്ടി നിൽക്കുക. കാരണം നമ്മളെ എല്ലാ എൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് വിസ്മീന്നുണ്ടായത് എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. എനിക്കൊരു കാര്യം കവറേ ഒരു കാര്യം എനിക്ക് ബാക്കിയില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. മൂന്ന് മക്കളെ കെട്ടിച്ച് മക്കളായി, മൂന്നാക്കും പേരും കൂടിയായി, ഞാൻ പേരും കൂടിയായി, അജിന് പോയി, എല്ലാം കഴിഞ്ഞാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാക്കാക്കും എല്ലാവിധ ആരോഗ്യം ആയുസും നൽകട്ടെ. അൽഹംദുലില്ല, ഞങ്ങൾ രണ്ടാളും ഒരു യാത്ര പോവുകയാണ്. എല്ലാവരും യാത്ര പോലും ഉംറക്കും ഹജ്ജിനുമാണ്. അതും അൽഹംദുലില്ല ഞങ്ങളത് ഉണ്ടായതാണ്. അൽഹംദുലില്ല 2010 ഹജ്ജിന് പോയി. ഓട്ടോറിക്ഷ പോകുന്ന സമയത്ത് അന്നേ നെയ്യത്താണ് ആരോടും പിന്നെ എന്താ പറയുക, ഒരു ചെറിയൊരു പൈസ സംഖ്യ നിക്ഷേപിച്ചിട്ട് അത് എവിടെയെങ്കിലും കൊണ്ടു കൊടുക്കുക. അങ്ങനെ കുറച്ച് പൈസ കുറ്റിയിലിട്ടിട്ട് പിന്നെ ഒരു പുറത്ത് പോയാൽ ഒരു കാലിച്ചായ പോലും കുടിക്കില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കുഴങ്ങണമല്ല ചായ, അത് നമുക്ക് രണ്ടും ഇവിടെ നന്ദിച്ച് കുടിക്കുകയെന്ന് പറയും. അങ്ങനെ വന്ന് അത് വെള്ളം കുടിച്ച് ആ പൈസ സ്വരൂപിച്ച് അത് ആർക്കെങ്കിലും എന്തിലേക്ക് നിക്ഷേപിച്ച് അത് ധർമ്മം കൊടുക്കാനേ അത് ആഗ്രഹം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഒരു കുറ്റി അറിഞ്ഞാൽ അത് സന്തോഷമാണ്. അത് ഇവിടെ വന്ന് കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോൾ ഇപ്പം നമ്മൾ രണ്ടാളും യാത്ര പോവുകയാണ്. അൽഹംദുലില്ല, എനിക്ക് എല്ലാവരോടും പ്രാർത്ഥിക്കാനുള്ളത് നമ്മളെ ആയുസ്സും ആരോഗ്യത്തോട് കൂടിയിട്ടും തിരിച്ചെത്തി ഇവിടെ ഇനിയും ഇതേപോലെ പ്രവർത്തിക്കാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും മരിച്ചു പിരിയണവരെ ഇവിടെ നിന്ന് മരിച്ച് പിരിയണം, അതൊരൊറ്റ ആഗ്രഹമുള്ളൂ. ബിസ്മില് വന്ന് അത് ചെയ്ത് ആ ഒരു നന്മ ചെയ്ത് കഴിഞ്ഞാൽ ആരെ പ്രാർത്ഥന നമുക്ക് കിട്ടാൻ പറ്റും. നമ്മളെ കൊണ്ട് തടിയോണ്ട് കഴിയുന്ന സഹായം എന്താ ഇതെപ്പോഴും പറയണം. എന്താ വെച്ചാൽ നമുക്ക് മുതലില്ലെങ്കിലും ഇന്നാലുള്ള മുതൽ വെച്ചത് നമ്മൾ അതിനൊക്കെ ധർമ്മം ചെയ്തിട്ടും ആ ധർമ്മം കൊണ്ടായാലും നമ്മൾ പക്ഷം കുഴക്കൂല. എല്ലാവരും പറയും എനിക്കൊരു അല്ല അള്ളൻ്റെ റസൂലൊരു ഓട്ടോറിക്ഷയുള്ളൂ എന്ന് പറയും. അപ്പം പറഞ്ഞാൽ ശരിയാണ്, എനിക്ക് അള്ളി അള്ളൻ്റെ റസൂലൊരു ഓട്ടോറിക്ഷയും തന്നെ ഉള്ളൂ എന്ന് പറയും. നമ്മൾ രണ്ടാളെ യാത്ര അള്ളാഹു സുഖമാക്കി തരട്ടെ. ഇനിയും ഇവിടെ വന്ന് പ്രവർത്തിക്കാനും ആരോഗ്യത്തോടെ വന്ന് എല്ലാവരെയും കാണാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദിസ്. നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നീ വർത്തമാനം പറയുക. നിൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഇനി വർത്തമാനം പറയുകയും ചെയ്യുക. നമ്മൾ ഓതി കാണാതെ പഠിച്ച ഒരാഴത്താണ്. റബ്ബിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് വർത്തമാനം പറയുക. അപ്പോൾ
അബ്ദുറഹ്മാനും അസ്മയും ഇവിടെ സംസാരിച്ചത് റബ്ബിൻ്റെ അനുഗ്രഹത്തെ കുറിച്ചുള്ള വർത്താനമാണ്. ഈ വർത്താനം തന്നെയാണ് നമുക്കറിയുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ വർത്താനം പറയാം. ഇപ്പോൾ അവർ പറഞ്ഞത് അതാണ്, അവലംബില്ല ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് വർത്താനം പറയാൻ സാധിക്കുക എന്നുള്ളത് അത് അള്ളാഹു തന്നൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു തന്നെ അനുഗ്രഹത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇത് അള്ളാഹു തന്നെ പറഞ്ഞതാണ് അങ്ങനെ പറയാൻ. അപ്പോൾ 28 കൊല്ലം മുന്നേ ഉള്ള ബന്ധാണ് അബ്ദുറഹ്മാൻ ആസ്മ ഇപ്പോൾ സൂചിപ്പിച്ചത്. ഒരെണ്ണം പറഞ്ഞ പോലെ ഒരെണ്ണാളിട്ടുള്ള ബന്ധം എവിടുന്ന് പറയണം നിങ്ങൾക്കും ഒരു നിദാനമില്ല. ഏതായാലും ഒരു 28 കൊല്ലം മുന്നേ ഒരു ദിവസം, അതിൻ്റെ തലേദിവസം പറഞ്ഞിട്ടുണ്ടാവും, കൃത്യമായിട്ട് പറഞ്ഞാൽ 1925 October 22 നമ്മൾ ഈ ബിസ്മി എന്നുള്ള രീതിയിലൊരു നോട്ട് ബുക്കിൽ എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമോ അതിൻ്റെ എത്ര ദിവസം മുന്നേ, അന്ന് വാട്സപ്പും ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അബ്ദുറഹ്മാൻ നേരിട്ടിട്ട് മറ്റുള്ളവരൊക്കെ പറഞ്ഞ പോലെ അബ്ദുറഹ്മാൻ നമുക്കൊന്ന് ഇരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്കെന്ന് പറഞ്ഞു കേൾക്കാം, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അന്ന് എയർപോർട്ട് സലഫി പള്ളിയിൽ ഒരു 50 വയസ്സിൻ്റെ ഒരു നോട്ട് ബുക്കിൽ മിനുട്സ് റഹീം എഴുതുമ്പം അതിൽ പൈസ ഓരോരുത്തരും എങ്ങനെ സ്വരൂപിക്കുക, അങ്ങനെ 50 വയസ്സൊക്കെ സ്വരൂപിച്ച് 15 രൂപയാക്കുക, 25 രൂപയാക്കാം, 50 രൂപയാക്കാം, അങ്ങനെ എന്തെങ്കിലും മാസത്തിൽ നമുക്ക് എടുക്കുക, വേറെ ഒന്നുമില്ല. ആ ഒരു നോട്ടുക്കും ഞങ്ങൾ 5-8 ആളും ആ എയർപോർട്ട് പള്ളിയിൽ ആ പായലിരുന്ന് ഇരിക്കുമ്പം റഹീം അതിൽ ഓരോ ആളുകളെ മാസം വരെ എഴുതിയപ്പോൾ 20, 25, 50 ഒക്കെ ആണ് അന്ന് എഴുതിയത്. പക്ഷേ ആ എഴുതിയ ആളുകളെ അത്രയും ഒട്ടും സൗകര്യമില്ലാത്ത അബ്ദുറഹ്മാൻ അന്ന് 100 രൂപയാണ് മാസം വരി. അതായത് അബ്ദുറഹ്മാനെക്കാട്ടിലൊക്കെ സൗകര്യമുള്ള ആളുകളെന്ന് 50 രൂപ 25 രൂപ 30 രൂപ, ഞാൻ 25 30 എനിക്ക് ഓർമ്മയില്ല, ബുക്ക് നോക്കിയ ഓർമ്മ ഉണ്ടാവും. എന്തായാലും അന്നത്തെ ഏറ്റവും വലിയ സംഖ്യ 100 രൂപ അന്ന് മാസം വരി. 1995 October 100 രൂപയാണ് അന്ന് അബ്ദുറഹ്മാൻ നമുക്ക് മാസം വരി തന്ന്. അന്ന് ഓട്ടോറിക്ഷയിലാണോ ഹോട്ടലിലാണോ, ഹോട്ടലാണ് നിൻ്റെ ഓർമ്മ, 95 ഹോട്ടലിലായിരിക്കും. അന്ന് മുതൽ ഇന്ന് വരെ, അത് ഈ സെക്കൻഡ് വരെ അബ്ദുറഹ്മാനും അസ്മയും ബിസ്മിയിലെ സജീവമാണെന്നുള്ളതാണ്. അതിൽ നമുക്കൊരുപാട് മാതൃകകളുണ്ട്. ഒരെണ്ടാളും വളരെ വാചാലമായി സംസാരിക്കുന്നില്ലെങ്കിലും അവരെ സംസാരത്തിൽ ഒരുപാട് വാചാലമായ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് നമ്മളാണ്. ഒരുപാട് കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സഹോദരിമാരും സഹോദരന്മാരും ഒരുപാട് ഒരുപാട് ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഒരു സൂചിപ്പിച്ചത്. ഒരാങ്ങള പെങ്ങളെപ്പോലെ ഒരു വീട്ടിനുള്ളിൽ കയറി ചെല്ലാനും സംസാരിക്കാനും കൂടെ യാത്ര ചെയ്യാനും ആ 28 കൊല്ലത്തെ അന്ന് മുതൽ ഇന്ന് വരെ, ഇതാണ് ദീൻ്റെ പേരിലൊരടുപ്പം. അൽഹംദുലില്ലാ, ഒരു ഏത് കാര്യത്തിനാണെങ്കിലും പറഞ്ഞാൽ ഇന്നൊരാവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാൾ ഏത് സമയത്ത് റെഡിയാണ്. അബ്ദുറഹ്മാൻ ഒരു കാര്യം മാത്രമേ ഉണ്ട് പറയുന്നത്, നിന്നെ എന്ത് പ്രവർത്തനത്തിനും വിളിച്ചോളി, പ്രസംഗിക്കാൻ എന്നെ വിളിക്കരുത്. എനിക്ക് ആകെയുള്ള റിക്വസ്റ്റ് എന്തെന്ന് വെച്ചാൽ, എനിക്കുള്ള ഒരു അപേക്ഷ ഉണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ഞാനും അസ്മ പ്രസംഗിക്കണേ എനിക്കെതിരില്ല, ഓള് നിങ്ങൾ പറഞ്ഞ് പ്രസംഗിച്ചോളി, ഞാൻ എന്നെ എതിർക്കില്ല. ഓള് പറഞ്ഞ് പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങൾ പ്രസംഗിക്കാൻ, എന്ത് പ്രവർത്തിക്കാൻ വിളിച്ചോളിയാണ്. ഇന്ന് പ്രസംഗിക്കാൻ വിളിച്ചോളി, പ്രവർത്തിക്കാൻ വിളിക്കരുത് എന്ന് പറഞ്ഞൊരു കാലഘട്ടം നമ്മളെ മുന്നിൽ. എത്ര മണിക്കൂർ പ്രസംഗിക്കാൻ ആളെ വിളിച്ചാലും പ്രസംഗിക്കാൻ ആൾ തയ്യാറാവും, പക്ഷെ പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെന്ന് ചോദിച്ചാൽ പ്രവർത്തിക്കാൻ തയ്യാറില്ലാത്ത, പ്രസംഗിക്കാനും എഴുതാനും മാത്രം സാധിക്കണ താല്പര്യമുള്ള ഒരു കാലഘട്ടത്തിൽ പ്രസംഗിക്കാൻ വിളിക്കരുത്, പ്രവർത്തിക്കാൻ ഏത് സമയത്തും. ഞാൻ അരൻ്റെ കീഴ്പ്പെട്ടുള്ള കാലിൻ്റെ വേദന ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്നിട്ട് ഞാൻ പാക്ക് ചെയ്തോളും. ആ കാര്യത്തിൽ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് കൊഴിഞ്ഞ് വീണാൽ പോലും ഞാൻ മാറില്ല, ഞാൻ ബിസ്മിയിൽ പ്രവർത്തിക്കും. പ്രസംഗിക്കാൻ നിങ്ങൾ വിളിക്കരുതാ, ഞാൻ നിർബന്ധിച്ച് വിളിക്കലുമില്ല. ഇപ്പോൾ സന്തോഷം പറഞ്ഞു, 3 പെൺകുട്ടികൾ പലരും ചോദിച്ചിട്ട്, 3 പെൺകുട്ടികളാണല്ലോ, അത് ഒരു ഓട്ടോറിക്ഷ ഓട്ടിട്ടാണല്ലോ പോണത്. പെൺകുട്ടികളെയും ആൺകുട്ടികളൊക്കെ അള്ളാഹു തരുന്നതാണ്. പക്ഷെ അവരെ മനുഷ്യ ജിന്ന് വർഗത്തിൽപ്പെട്ട പിശാചിൻ്റെ ദുഷ്പ്രേരണകൾ, നമ്മൾ പലപ്പോഴും നമ്മളെ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ തടസ്സം മക്കളെ വിദ്യാഭ്യാസവും
മക്കളെ കല്യാണം മക്കളെ സുഭിക്ഷതക്ക് കോട്ടം പറ്റുമോ എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ കല്ലാൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ ബുദ്ധിമുട്ട്. പക്ഷേ അതിനൊക്കെയുള്ള ഒരു തിരിച്ചറിവ് ഇതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അബ്ദുറഹ്മാൻ്റെ മൂന്ന് പെൺകുട്ടികളെയും അബ്ദുറഹ്മാൻ ഓട്ടോറിക്ഷ ഓടിച്ച് പഠിപ്പിച്ച് മൂന്നാളും എഞ്ചിനീയറായി മാറായി. മൂന്നാളും എഞ്ചിനീയറിംഗ് കഴിഞ്ഞു മൂന്ന് പെൺകുട്ടികൾ. ആ മൂന്ന് പെൺകുട്ടികൾക്കും ഏറ്റവും നല്ല ഈ കാലഘട്ടത്തിൽ കിട്ടാവുന്ന മൂന്ന് മരുമക്കളും കിട്ടി. ഇന്നിപ്പോൾ അബ്ദുറഹ്മാന് അമേരിക്കക്ക് പോവാണ്. ഹസ്ബൻഡ് രണ്ടാളും കൂടി ഹസ്ബൻഡ് കോഴിക്കോട് കൂടി എനിക്കറിയാം. ഹസ്ബൻഡ് ആങ്ങളാർ എനിക്കറിയാം. പാപ്പാനിമാർ എനിക്കറിയാം. പലപ്പോഴും ഒന്നിച്ച് പോയി വർഷം കഴിച്ച് തിരിച്ചു പോകുന്ന ഒരു കുടുംബബന്ധം പോലെ. പക്ഷെ അള്ളാഹുന്റെ മാർഗത്തിൽ ഞങ്ങൾ ഈ അടുപ്പം കാണുമ്പോൾക്ക് ഒക്കെ ഭയങ്കര സന്തോഷം. ഒരു വെറുപ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ മക്കൾ ഈ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് അവരെ ഭാവി ബുദ്ധിമുട്ടാവുമെന്ന് പലപ്പോഴും ചോദ്യം. ബിസ്മിക്ക് പോയാൽ ഒരാണോ പെണ്ണോ ബിസ്മിക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര ബേജാറാണ്. എന്താപ്പോ പോയാൽ ആകൊരു ഞായറാഴ്ച കിട്ടിയാൽ പോയാൽ എന്താവും? അതിലൊരു ഓട്ടോറിക്ഷ കിട്ടുന്ന ഒരുത്തൻ ഓട്ടോറിക്ഷയിൽ പണിക്കേൻ്റെ ഇടയിൽ ബിസ്മിയിലെ നാട് നിന്നൊക്കെ ഇറങ്ങി പുറപ്പെട്ടാൽ എൻ്റെ മക്കളെന്താവും? രണ്ട് കുടുംബത്തൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ അള്ളാഹുവിൽ ബല ഏൽപ്പിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയപ്പോൾ ആ ഉണ്ടാകുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു ഇടപെടലുകളാണ് ഇതൊക്കെ എന്ന് വെച്ചാൽ. ഇതിലൊരുപാട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു തന്ന ശരീരം അള്ളാഹു തന്ന സമ്പത്തും, സമ്പത്ത് എത്ര ചെറുതാണെങ്കിലും ആ സമ്പത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ തയ്യാറായാൽ, ആ ശരീരം ആ സമ്പത്തേറ്റ് ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായാൽ അള്ളാഹു തആല അത് ദുന്യാവിൽ തരും, ആഖിറത്തും തരും. ആഖിറത്തിൽ മാത്രമല്ല അള്ളാഹു സഹായിക്കാന്നുള്ളതാണ്. പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രക്കിടയിൽ പരലോകം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ അള്ളാഹു ദുന്യാവിൽ തന്നെ നമ്മൾ സഹായിക്കും. ദുന്യാവിൽ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റും. നമ്മൾ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. നമുക്ക് സമാധാനം സന്തോഷം ഈ ഭൂമി തന്നെ തരും എന്നുള്ള ജീവിക്കുന്ന തെളിവുകളാണ് അബ്ദുറഹ്മാൻ ആസ്മ മൂന്ന് മക്കൾ അവർ മൂന്ന് മരക്കൾ. ഇത് നമ്മളെ പലരും ഇരിക്കുന്ന സദസ്സിൽ ഞാൻ ഉൾപ്പെടെയുള്ള പല ആളുകൾക്കും ചോദ്യം എന്താപ്പോ പലപ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വന്തം ഭാര്യനെയും മക്കളെയും കൂട്ടി ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞാൽ അല്പമൊക്കെ സമ്പത്തും സൗകര്യവും ചുറ്റുപാടുള്ള ആളുകൾക്ക് പോലും മനസ്സിൻ്റെ ഉള്ളിൽ മക്കളെ വിദ്യാഭ്യാസം പോവില്ലേ, അല്ലെങ്കിൽ സമാധാനം പോവില്ലേ, അല്ലെങ്കിൽ ആകെ ഒരു ഞായറാഴ്ചയിലേ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഊക്കിയാൽ നടക്കും. ജീവിക്കണ ഇനിയെങ്കിലും നിങ്ങൾക്ക് റോൾ മോഡലായിട്ട് കാണിക്കാൻ പറ്റിയ രണ്ട് മനുഷ്യന്മാരാണ് ഹസ്മി അബ്ദുറഹ്മാൻ. സ്വന്തം ഭാര്യനും മക്കളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രസവിക്കണ അന്ന് മുതൽ ചെറിയ കുട്ടികളാണ്. ഇപ്പോഴെല്ലാം 28 അന്നൊക്കെ പല കുട്ടികൾ ചെറുത് ചെറിയ മക്കളായി മാറി വരുന്ന സംഗതികൾ. ഏത് സമയത്തും രാവും പകലും വ്യത്യാസമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെ ഓടിയപ്പം അള്ളാഹ് തന്നെ ഈ ദുന്യാവിലുള്ളൊരു കൺകുളിർമയാണ് മക്കളെന്നുള്ളത്. ഈ കൺകുളിർമ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭാര്യമാരിലും മക്കളും കൺകുളിർമ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത്. ഭാര്യമാരിലും മക്കളുടെ കൺകുളിർമ സമ്പത്തിലാണ് സൗകര്യത്തിലാണെന്ന് കാണുമ്പോൾ അല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിച്ചാൽ അള്ളാഹ് ഈ ദുന്യാവിൽ തന്നെ കൺകുളിർമ തരും എന്നുള്ളത് നിങ്ങൾ വരെ രണ്ടാളെയും കാണണം. ഇപ്പം അമേരിക്കക്ക് പോകുന്ന പറയുമ്പോൾ ഒരു അമേരിക്കക്കല്ലേ പോകണല്ല, അമേരിക്കക്ക് പോകുന്നതിന് മുമ്പ് പരിശുദ്ധ കർമ്മൽക്ക് രണ്ടാൾ ഒരുമിച്ചാണ് യാത്ര ചെയ്തത്. അരില്ലാത്തവരോട് തേങ്ങാച്ചോറ് വെച്ചോ എന്ന് പറഞ്ഞതുപോലെ ഓട്ടോറിക്ഷ ഓട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തമായി നല്ലൊരു സൗകര്യമുള്ള വീടില്ലാത്ത സമയത്ത് ഇന്നത്തെ പോലെ സൗകര്യമുള്ളൊരു വീടൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ചെറിയ മക്കളിട്ടിട്ട് ഒന്ന് പ്രഗ്നൻ്റാണ്, മറ്റത് വളരെ ചെറുതാണ്, അതിൻ്റെ കുറച്ച് മൂത്തതാണ്, അന്നതിൻ്റെ മൂത്തതാണ്. ഒരു അള്ളാഹുവിനെ ഇങ്ങനെ അടുത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി ഇങ്ങനെ പുറപ്പെടുമ്പോൾ അള്ളാഹു ഓൽക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് ഓർക്ക് അത് കൊടുക്കും. നമുക്കങ്ങനെ തരുന്നുണ്ട്, പക്ഷേ നമ്മൾ കിട്ടുന്നതനുസരിച്ച് ശുക്രാകുണ്ടോ ഇല്ലെന്ന് നമ്മൾ പരിശോധിച്ചാൽ മതി. നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വമ്മാബി നിയമത്തെ റബ്ബിക്ക ഫാദിസ്, ഇത് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ പറയാൻ നമുക്ക് മടിയുണ്ട്. അപ്പോൾ രണ്ടാളും ഒന്നിച്ച് അജ്ജിന് പോകണം 2010. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒരമർന്ന് നിന്നിട്ടില്ല. ബിസ്മിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോയി. ഈ ബിൽഡിങ്ങിൻ്റെ കെട്ടിടം പണിയിറക്കുന്ന സമയത്ത് 100,000 rupees അവർക്ക് ഇഷ്ടമുണ്ടോ എനിക്കറിയില്ല, ഒരിഷ്ടവും അനിഷ്ടമൊന്നുമല്ല. നമ്മൾക്കൊരു പ്രചോദനം വേണ്ടി ഈ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുമ്പോൾ ഒരാളും പറഞ്ഞിട്ട് 100,000 rupees തന്നു.
ഞാൻ അബ്ദുറഹ്മാൻ ഒരു ലക്ഷം ഉറപ്പ് ഇപ്പോൾ വേണ്ട, ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കാൻ പാടുന്ന എനിക്കറിയാം, ഞാനൊരു ലക്ഷ്യം വെച്ചിട്ട് ആ ലക്ഷ്യത്തിലെത്താൻ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ അതിലേക്ക് എത്തിക്കാൻ ഞാൻ വിചാരിച്ചിടത്ത് എത്തിയെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അബ്ദുറഹ്മാൻ ഒരു ലക്ഷം ഉറപ്പ് എന്നുണ്ട് പറഞ്ഞു ഇതിൻ്റെ, അപ്പോൾ ഞാൻ ഇവിടുന്ന പൈസ വേറൊരു ഉദ്ദേശം വെച്ച് ഇങ്ങനെ സ്വരൂപിച്ചിരുന്നു, പക്ഷെ അതിൻ്റെ അടിയിലാണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ അന്ന് എത്തിച്ച് വീണ്ടും സ്വരൂപിച്ചു, ഞങ്ങൾക്ക് ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഈ ഒരു ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ ഈ ബിൽഡിംഗ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനിൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഓട്ടോറിക്ഷ ഓടി മിച്ചം വെച്ച് അത് സ്വരൂപിച്ച് തന്നതാണ്. ഇതിൽ നമുക്ക് വല്ല മാതൃക ഉണ്ടോ ഇല്ലയോ, നമ്മളിരിക്കുന്ന ഓരോ ആളുകളും നന്നായിട്ട് ആലോചിക്കണം. ഇതിനൊക്കെയുള്ള ജീവിതക്കുള്ള മാതൃക, ഈ അനുഭവത്തിൻ്റെ ഒരു മാതൃക പിൻപറ്റി നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. വിശ്വാസം പറഞ്ഞു, സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, മനസ്സിൻ്റെ സംതൃപ്തിയാണ് ധന്യത. ലൈസൽ ലീന ആൻഡ് കസ്രത്തിൽ അറൽ വലാക്കിന്നൽ ലീന ഇന നഫ്സ്. ധനം എന്നത് വസ്തുക്കളുടെ ആധിക്യം കൊണ്ടുള്ളതല്ല, പക്ഷേ ധനം മനസ്സിൻ്റെ ധന്യതയാണ്. ബുഖാരി മുസ്ലിം. സത്യത്തിൽ ധനം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഇവ രണ്ടാളും, ഇവ രണ്ടാളും മാത്രമല്ല ഞാനും, അല്ല നമ്മളിവിടെ കുറേ ആൾക്കാരൊക്കെ തന്നെ ധനം കൊണ്ട് നമ്മൾ ധന്യരല്ല, പക്ഷെ മനസ്സുകൊണ്ട് നമുക്ക് ധന്യത. എങ്ങനെയാണ് അബ്ദുറഹ്മാനും അസ്വക്ക് ധന്യത കിട്ടിയത്? ഒരല്ലാവിൽ ബലേൽപ്പിച്ച് അള്ളാഹു മാത്രം പ്രാർത്ഥിച്ചു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയവും സമ്പത്തും ഏത് സമയം നോക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഒരു ഭയങ്കര സമാധാനമായി. എല്ലാ ദുന്യാവും ഓർക്ക് ഈ ഭൂമിയിൽ അബ്ദുറഹ്മാൻ വളരെ വരുന്ന പറഞ്ഞ സത്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എനിക്കിനി ഒരാഗ്രഹമില്ല എന്ന്. രണ്ടാഴ്ച മുന്നേ ഞാൻ ഇവിടുന്ന് പ്രസംഗിച്ചു, എനിക്കിനി ഭൂമിയിൽ ഒരാഗ്രഹമില്ല. ഞാനും അബ്ദുറഹ്മാൻ ഏറെക്കുറെ ഒരേ വയസ്സിൻ്റെ വരെയുള്ളത്, വ്യത്യാസം ഉണ്ടാവില്ല. അസ്മ പറഞ്ഞു, എനിക്ക് ഭൂമിയിൽ ഒരു ആഗ്രഹവും എനിക്കില്ല കാക്ക, എല്ലാ ആഗ്രഹവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അബ്ദുറഹ്മാനും പറഞ്ഞു, എനിക്കൊരാഗ്രഹമില്ല, എല്ലാം പൂർത്തീകരിച്ചു എന്ന് ഇവിടുന്ന് പറഞ്ഞു. ഞാനും രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് പറഞ്ഞു, എനിക്കൊരാഗ്രഹമില്ല, എല്ലാം പൂർത്തീകരിച്ചു. രണ്ടാക്കൂലിക്ക് ഉണ്ടാക്കൊരാഗ്രഹം ഉണ്ടെന്ന് ഒരു പറഞ്ഞു, തിരിച്ചു വന്നിട്ട് ബിസ്മിയിൽ പ്രവർത്തിച്ച് ഇവിടുന്ന് തന്നെ മരിച്ചു പോയി കിട്ടിയെങ്കിൽ അതല്ലാതെ വേറെ ഒരാഗ്രഹമില്ല എന്ന് പറയാൻ മാത്രം നിർവൃതി. അതാണ് നിസ്സദേശം പറഞ്ഞ് ലൈസൽ ലീന ആൻഡ് കസ്രത്തിൽ വലാക്കിന്നൽ ലീന ഇൻ നഫ്സ്. ധനം എന്നത് വസ്തുക്കളുടെ ആധിക്യം കൊണ്ടുള്ളതല്ല, പക്ഷെ ധനം മനസ്സിൻ്റെ സംതൃപ്തിയാണ്. ധനം എന്നത് വസ്തുക്കളുടെ ആധിക്യം കൊണ്ടുള്ളതല്ല, പക്ഷെ ധനം മനസ്സിൻ്റെ ധന്യതയാണ്. ഈ ഒരു ഹദീസ് പൂർത്തീകരിക്കാൻ, അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നു. അതാണ് നമ്മളൊരു പാഠം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ട് ഒരു നഷ്ടം വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ദുനിയാവിൽ ഭൂമിയിൽ 60 വയസ്സിൻ്റെ മുന്നിൽ ഇനിയൊരു ആഗ്രഹവും ഇല്ല എന്ന് ഈ ഒരു സദസ്സിൻ്റെ മുന്നിൽ വന്ന് രണ്ടാൾക്ക് പറയണമെങ്കിൽ ലോട്ടറി അടിച്ചല്ലോ. ഏതെങ്കിലും ഒരു വലിയൊരു സമ്പന്നൻ ഒന്നായിട്ട് കൊണ്ടേ കൊടുത്തൊരു ഗിഫ്റ്റും അല്ലല്ലോ. അപ്പം അതെങ്ങനെയായി അയച്ചിട്ടുണ്ടായി? രാവും പകലും ഓട്ടോറിക്ഷ, അതിലും റസൂലും കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയും, പിന്നെ എന്താണുള്ളതെന്ന് ചോദിക്കാൻ മാത്രം സമൂഹത്തിൽ അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും ആക്ഷേപിച്ചാലും പ്രോത്സാഹിപ്പിച്ചാലും ആ രീതിയിൽ അതിലും റസൂലും ഓട്ടോറിക്ഷ ഉള്ളൂ എന്ന് പറയാൻ മാത്രം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കാൻ തയ്യാറായപ്പോൾ അള്ളാഹ് നമുക്കൊന്നും ആഗ്രഹിക്കാനും ചിന്തിക്കാനും പറ്റാത്ത സ്ഥലങ്ങൾക്കൊക്കെ സമാധാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയെന്നല്ല. അപ്പം സമാധാനം സമ്പത്തിലാണെന്ന് ആൾക്കാർ വിചാരിക്കുന്നത്, അതൊരു തോന്നലാണ്. സമാധാനം സമ്പത്തിലാണെന്നൊരു തോന്നലാണ്. സമാധാനം സമ്പത്തിലാണെങ്കിൽ ഇവിടുത്തുള്ള ഏറ്റവും സമ്പന്നരായ ഇന്നത്തെ ആത്മത്തിൻ്റെ നിരക്ക് പരിശോധിച്ചാൽ, മനസ്സമ്മതം നഷ്ടപ്പെട്ടവരെ കണക്ക് പരിശോധിച്ചാൽ, ഏറ്റവും വലിയ സമ്പന്നന്മാരല്ലേ, മില്യണറുകളല്ലേ, ബില്യണറുകളല്ലേ, കോടീശ്വരന്മാരല്ലേ ആത്മഹത്യത്? 8,000-16,000 സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ മാളിന് മുകളിൽ നിന്ന് ചാടി മരിക്കുന്നത് ആരാണ്? ഇവിടുത്തെ ബിസിനസ് ലോബിയിലോ അല്ലെങ്കിൽ ഏറ്റവും വലിയ പിന്നുള്ള ആളുകൾ സിനിമാ നടന്മാരാണ്. സിനിമാ നടന്മാരും നടിമാരും ഒക്കെ എത്രയാണ് ആത്മഹത്യത്തിന്? സമ്പത്തില്ലാത്തതുകൊണ്ടാണ്. സ്പെഷ്യലിസ്റ്റുകളായ ഒരുപാട് ആളുകൾ ആത്മഹത്യാ നിരക്കിൽ നമുക്ക് പരിശോധിച്ചാൽ കാണും. അപ്പോൾ സമ്പത്തിലല്ല, ഒരു സമ്പത്തിൽ സമാധാനം കണ്ട് സമ്പത്തുകൊണ്ട് സമാധാനം ഇവരാരും മരിക്കാൻ പാടില്ല, ആത്മഹത്യ ചെയ്യാൻ പാടില്ലല്ലോ. ഇവിടെ വരുന്ന കിഡ്നി രോഗി 10-25 കൊല്ലത്തിന് ഒരുപാട് കിഡ്നി രോഗികളുണ്ട്. ഏതെങ്കിലും ഒരു കിഡ്നി രോഗി നാളത്തെ ഡയാലിസിന് പൈസ ഇല്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ തേറ്റ് ഞാൻ എൻ്റെ ഈ അനുഭവത്തിൽ കേട്ടിട്ടില്ല. നിങ്ങളാരും കേട്ടണോ? ഇവിടെ വരുന്ന ഭിന്നശേഷിക്കാരായ, ഇവിടെ കൈകാലികൾക്ക് സ്വാധീനം ഇല്ലാത്ത ആളുകൾ ആരെങ്കിലും നടക്കാൻ നിവൃത്തില്ല, നെട്ടലിന് ശേഷം പറ്റി മൂത്തത്തിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്, വയറ്റുനിന്ന് മലം പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടു. പലരും ഒരു കൊളോസ്റ്റമി ബാഗ് വയറ്റിൽ കൂടെ അടിയിൽ കൂടെ പോണത് പുറത്തു കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് കൊളോസ്റ്റമി ബാഗ് ഒരു 10 എണ്ണത്തിൻ്റെ ബാഗിന് 8 രൂപയാണ്. നാളെ വയറ്റുനിന്ന് പോകാൻ വയറ്റിൽ കൂടെ അടി കൂടെ പോണത് അയറ്റുകൂടെ അടി കൂടെ പോവാതെ ഇവിടെ കൂടെ എടുക്കണമെങ്കിൽ കൊളോസ്റ്റമി ബാഗ് വേണം കാക്ക, പൈസ തരുമോ?
നാളത്തെ ഡയാലിസിന് ഒരു 1500 റുപ്യ കിട്ടുമോ? നാളത്തെ ക്യൂമോന് പോകാൻ വേണ്ടി ക്യാൻസർ വന്ന് താങ്ങാനാകാത്ത വേദനകൾ സഹിച്ചുകൊണ്ട് നിരന്തര വേദനകൾ സഹിച്ച് എത്രത്തോളം വെച്ചാൽ മോർഫിന് 10 mg, മോർഫിൻ 5 mg കൊടുത്തിട്ട് 3 നേരം കൊടുത്താൽ നമ്മളൊക്കെ കുടിച്ചാൽ കിടന്നു പോകും. 10 mg 5 നേരം കൊടുത്തിട്ട് മാറാതെ മോർഫിൻ ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾ, മോർഫിൻ ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും വേദന സഹിക്കാതെ ആത്മഹത്യ നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ ആരും വന്നിട്ടില്ല. നിരന്തര ക്യൂമോന് പോണ്, റേഡിയേഷന് പോണ്, ഫിസിയോതെറാപ്പി സെൻറ്ററിൽ സ്വന്തം കയ്യൊന്നും അനക്കാൻ കഴിയാതെ 6 മാസം ഒരു കൊല്ലം നമ്മൾ സെൻറ്ററിൽ അഡ്മിറ്റ് ചെയ്ത ആളുകൾ ആരും അവിടുന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ല. അപ്പം സമ്പത്തിൻ്റെ, അപ്പം സമ്പത്തും സൗകര്യവും ഒരുപാട് കിട്ടിയപ്പോഴാണ് മനസ്സമാധാനം നഷ്ടപ്പെട്ടത്. ആ സമ്പത്തിൻ്റെ പിന്നാലെ ഓട്ടത്തിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളെ ആയുസ്സാണ്. അബ്ദുറഹ്മാൻ ആസ്മി ഇവിടെ എന്നിട്ട് പറയാണ്, ഇപ്പോൾ ടിക്കറ്റ് കിട്ടി അമേരിക്കക്ക് പോവാണ്, കഴിഞ്ഞ 60 കൊല്ലം അതിൽ നല്ലൊരു 10-40 കൊല്ലം ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അത് ഭാര്യയോ മക്കളോ എന്ന് വിചാരിച്ച്, മക്കളെ വിദ്യാഭ്യാസം വിചാരിച്ച്, മക്കളെ വിചാരിച്ച് ഒരിക്കലും ഫീൽഡ് പോകാൻ സാധിച്ചില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ടിക്കറ്റ് ഇട്ട് ഞാൻ പോവാണെങ്കിൽ വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞാൽ ഈ ഒരവസ്ഥ നമുക്ക് വരരുതല്ലോ. റിട്ടയർമെൻറ്റ് പീരീഡൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് കുറേയൊക്കെ സൗകര്യങ്ങളൊക്കെ വന്ന് ഇനിയിപ്പം നോക്കാമെന്ന് വിചാരിച്ചാൽ നിൽക്കുക, അപ്പോഴും ഈ ആർത്തി തീരൂല. ആർത്തി മനുഷ്യൻ്റെ വിശപ്പ് മാറ്റാൻ മണ്ണ് കൊടുക്കേണ്ടി വരും. ഒരു താഴ്വര കിട്ടിയാൽ മറ്റൊരു താഴ്വര, ആ താഴ്വര കിട്ടിയാൽ മറ്റൊരു താഴ്വര. ആദമിൻ്റെ മനുഷ്യൻ്റെ ആദമിൻ്റെ മക്കളെ വയറ് നിറക്കാൻ മണ്ണല്ലാതെ ഒന്നും പറ്റൂല എന്നൊരു അദീസ്, സയ്യാറ് അദീസ്, മണ്ണല്ലാതെ ഒന്നും പറ്റില്ല. അപ്പോൾ ഈ ആർത്തി, ആർത്തിൻ്റെ ഊക്കൊണ്ടാണ് പലപ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ നമ്മൾ ഉതിരുകൾ പറഞ്ഞത്. എന്താണ് ഉതിരുകൾ? എന്തെല്ലാം ഒഴിവൊഴിവുകളാണ്. പക്ഷെ ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് കിട്ടുന്നു കാണുമ്പോൾ ഒരു ഉതിരുകളില്ലാതെ ഓടാനും ചാടാനും ഓടാനും എത്ര തന്നെ ത്യാഗം ചെയ്യാനും ഉറക്കം ഒഴിവാക്കാൻ നമ്മൾ സന്ദിതരാവും. പക്ഷെ നമ്മൾ വില മനസ്സിലാക്കരുത്. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ ദുനിയാവിൽ സമാധാനം ഉണ്ടാവും, ആഖിറത്തിൽ സമാധാനം. ഇതൊരു റോൾ മോഡലായിട്ട് ഇവ രണ്ടാളെയും നിങ്ങൾ കാണണം. വല്ലദീന ജാഹദു ഫീന ല നഹ്ദിയന്നഹും സുബുലന വൈനല്ലാല മഗൽ മുഹ്സിനീൻ. നമ്മുടെ കാര്യത്തിൽ സമരം നടത്തുന്നവരാകട്ടെ, അവരെ നാം നമ്മുടെ മാർഗത്തിൽ നയിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിശ്ചയമായും അള്ളാഹു സുഹൃതന്മാരുടെ കൂടെ ആയിരിക്കുന്നതുമാണ്. സുഹൃത്ത് അങ്കബൂത്തിലെ 69-ാമത്തെ ആയത്താണ്. ഇതിപ്പോൾ എന്ത് മനസ്സിലായി? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുക എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്തും ശരീരവും കൊണ്ട് ത്യാഗപരിശ്രമങ്ങൾ നടത്തുക എന്നാണ് വിശദീകരണത്തിൽ കാണുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ നടത്തിയാൽ അത് നമ്മളൊപ്പം ഉണ്ടാവും. അല്ല, സുഹൃതന്മാരെ കൂടെയാണ്, സൽക്കർമ്മ ജീവനോരെ കൂടെയാണ് അള്ളാഹു ഉണ്ടാവുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ നടത്താൻ കഴിയുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഒരു സംഗതി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ നടത്തും. ത്യാഗം എന്നുള്ളത് അവനവൻ്റെതായിട്ടുള്ള ചില സംഗതികൾ മാറ്റി വെച്ചിട്ട് മറ്റൊരാളെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ സ്വയം സന്നദ്ധനായി. അപ്പോൾ സമ്പത്തിൻ്റെ ആദ്യക്കല്ല ധന്യത, മനസ്സിൻ്റെ സംതൃപ്തിയാണ് ധന്യത. അപ്പോൾ മനസ്സമാധാനം കിട്ടണം. മനസ്സമാധാനം കിട്ടാനുള്ള വഴി തേടേണ്ടത്, മനസ്സമാധാനം നഷ്ടപ്പെട്ട മനുഷ്യന്മാർക്ക് മനസ്സമാധാനം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിൽ ഇറങ്ങുമ്പോൾ മനസ്സമാധാനം കിട്ടും. മനസ്സമാധാനം ഉറങ്ങിക്കിടക്കുന്ന സമ്പത്തിലല്ല, മനസ്സമാധാനം ഉറങ്ങിക്കിടക്കുന്നതല്ല കൊട്ടാരത്തിലല്ല, മനസ്സമാധാനം ഉറങ്ങിക്കിടക്കുന്ന നല്ല മുന്തിരം കാറുകൾ യാത്ര ചെയ്യുമ്പോഴല്ല. മനസ്സമാധാനം ഉറങ്ങിക്കിടക്കുന്നത് മനസ്സമാധാനം നഷ്ടപ്പെട്ട ആളുകൾ മനസ്സമാധാനം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ മനസ്സമാധാനം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്നായിട്ട് ത്യാഗം ചെയ്യണം, പരിശ്രമിക്കണം. ഏതായാലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഈ രീതിയിലുള്ള ഏറ്റവും നല്ലൊരു കൺകുളിർമ ഉണ്ടാവും. എന്താണ് ആ കൺകുളിർമ? വല്ലദീന ജാഹദു ഫീന ല നഹ്ദിയന്നഹും സുബുലന വഇന്നല്ലാഹ മഅൽ മുഹ്സിനീൻ. നമ്മുടെ കാര്യത്തിൽ സമരം നടത്തുന്നവരാകട്ടെ, അവരെ നാം നമ്മുടെ മാർഗത്തിൽ നയിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിശ്ചയമായും അള്ളാഹു സുഹൃതന്മാരോട് കൂടെ ആയിരിക്കുന്നതാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അള്ളാഹ് നമ്മളൊപ്പം ഉണ്ടാവും, നമ്മുടെ കയ്യിൽ അള്ളാഹ് തരും. അങ്ങനെ തന്നതാണ് ഈ 2000-ത്തോളം കുടുംബത്തെ പോറ്റാനുള്ള സംവിധാനങ്ങൾ. 1000-ക്കണക്കിന് വിധവകളും അവരെ 3000-ത്തോളം വരുന്ന കുട്ടികളും 1500-ഓളം കിഡ്നി ക്യാൻസർ ട്യൂമർ രോഗമുള്ള ആളുകളും ഇവിടെ വരുന്ന ഭിന്നശേഷിയിൽ വരുന്ന ഒരുപാട് ഫിസിയോതെറാപ്പിക്ക് വരുന്ന ആളുകളും ഇവിടെ വരുന്ന സൈക്കാട്രിക് ക്ലിനിക്കിലുള്ള ആളുകളും ഏതേത് മനുഷ്യൻ വന്നാലും ആ മനുഷ്യൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മാത്രമുള്ള സംവിധാനം അള്ളാഹു തന്നതാണ്. ഏതായാലും അള്ളാഹു ഈ സംവിധാനം ഭൂമിയിലെ ആവശ്യക്കാരുള്ളിടത്തോളം കാലം നല്ല നടത്തിക്കൊണ്ടുള്ള തൗഫീഖ് ആയിട്ട്